ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു Seemafoods. ഇന്നത്തെ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണല്ലോ? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖാണ്. ഞാൻ ഇന്ന് ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു അനാർ ഷേക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിനെന്തൊക്കെയാണ് ആവശ്യം നോക്കാം. ആദ്യമായിട്ട് 2 മീഡിയം സൈസ് അനാർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു 1/4 കപ്പ് തണുത്ത വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അടിച്ചെടുക്കാം. കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തു. ഇനി ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കണം. ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം മാത്രമേ പാൽ ചേർത്ത് അടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ സീഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കഴിക്കാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ചില ആൾക്കാരൊക്കെ സീഡ്സോട് കൂടി തന്നെ അടിച്ചെടുക്കുന്നത് കാണാറുണ്ട്. പക്ഷേ ഇതാ ഈ സീഡ്സൊക്കെ ഇപ്പോൾ നമുക്ക് കിട്ടിയില്ലേ, ഇതുപോലെ സീഡ്സൊക്കെ മാറ്റിയാൽ മാത്രമേ ഈ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത്രയും സീഡ്സാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 1/2 ലിറ്റർ ഫ്രോസൺ മിൽക്ക് വേണം. ഈ ഫ്രോസൺ മിൽക്ക് നന്നായിട്ട് ഒരു കല്ലോ മറ്റോ എടുത്ത് ഞാൻ ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഏലക്ക മുഴുവനായിട്ടാണെങ്കിൽ ഒരു 3 എണ്ണം ചേർക്കണം. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പൊടിയാണുള്ളത്. പഞ്ചസാര 5 ടേബിൾ സ്പൂൺ. നല്ലൊരു കളറിന് വേണ്ടിയും പിന്നെ നല്ല ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ സ്ട്രോബെറി സിറപ്പ് എടുത്തിട്ടുണ്ട്, ഒരു 3 ടേബിൾ സ്പൂൺ. നിങ്ങളുടെ കയ്യിൽ സ്ട്രോബെറി സിറപ്പ് ഇല്ലെങ്കിൽ ചെറിയൊരു ബോട്ടിൽ കിട്ടുമല്ലോ സ്ട്രോബെറി എസൻസ് എന്ന് പറഞ്ഞിട്ട്, അതൊരു 3-4 തുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഒരു മിക്സിയുടെ ജാർ എടുത്തതിലേക്ക് ഫ്രോസൺ മിൽക്ക് ചേർക്കാം. ഇതുപോലെ പൊടിഞ്ഞ പരുവത്തിലായിരിക്കണം ചേർക്കേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ 1-2 സ്കൂപ്പ് ഐസ്ക്രീം ചേർക്കാം. സ്ട്രോബെറി ഐസ്ക്രീമോ വാനില ഐസ്ക്രീമോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് പിന്നെയും കൂടും. ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഷുഗർ ചേർക്കാം. സിറപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അനാർ ജ്യൂസും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അനാർ നന്നായിട്ട് അടിച്ചെടുത്തു. ഇനി ഒരു ഗ്ലാസ് എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സിറപ്പ് ഞാൻ അല്പം അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തു, ഒരു ഭംഗിക്ക് വേണ്ടിയാണ്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ് ഇപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആരും ഷെയർ ചെയ്യാറില്ല. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ നോക്കിയപ്പോൾ തന്നെ ലൈക്കും ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.